നമുക്ക് എല്ലാവർക്കും സ്പോർട്സ് വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ സ്പോർട്സ് മെറ്റീരിയൽസും. ഈ വീഡിയോയിൽ ഞങ്ങൾ പറയാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് സ്റ്റോറിനെ പറ്റിയാണ്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ഡെക്കാത്തലോൺ എന്ന ഈ ഒറ്റ പേര് കേൾക്കാത്തവരായി ആരും ഉണ്ടാവില്ല. സ്പോർട്സ് പ്രേമികളുടെ സ്വന്തം ഡെക്കാത്തലോൺ. ഈ ഒരു സ്പോർട്സ് സ്റ്റോർ മറ്റ് സ്പോർട്സ് സ്റ്റോറുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നു. വാങ്ങിയ സാധനത്തിന്റെ ക്വാളിറ്റിയും വിലക്കുറവും വാങ്ങിയ മെറ്റീരിയൽ ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യവും കൊണ്ടാണ്. 1976 മിച്ചേൽ ക്ലാർക്ക്